Hello guys, welcome back to my channel. ഇന്നിവിടെ snowstorm ആണ്. പാപ്പു come here. പാപ്പുവിന്റെ ഒരു ഗ്ലൗസ് താഴെ പോയി. അപ്പം അടുത്ത ഗ്ലൗസ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. You gotta be careful, okay? I'll be back. അപ്പം ഇന്ന് ന്യൂ ഇംഗ്ലണ്ടിലെ ഫസ്റ്റ് snowstorm ആണ്. ഇന്നൊരു 8 ഇഞ്ച് സ്നോയൊക്കെയാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. കണ്ടറിയാം 8 ഇഞ്ചാണോ അതോ അതിൽ കൂടുമോ എന്ന് എല്ലാം കണ്ടറിയാം. ആൻഡ് ഇവരെ ഒന്ന് ഒരുക്കി ഇറക്കാൻ ഒരു 45 മിനിറ്റ്സേ ഇന്ന് എടുത്തുള്ളൂ. യൂഷ്വലി അതിനേക്കാളും കൂടുതൽ എടുക്കും, പക്ഷേ ഇന്ന് 45 മിനിറ്റ്സേ എടുത്തുള്ളൂ. ലുക്ക് അറ്റ് ദാറ്റ് ഗൈസ്, ഓ മൈ ഗോഡ്. അത് ഇന്ന് സ്നോ മാത്രമല്ല, അങ്ങ് ഭയങ്കര കാറ്റും കൂടാണ്. ഒരു 1.5 കാറ്റാണ്. അതാണ് ഈ കാണുന്നത്. കാണുന്നുണ്ടോ? കാണാല്ലേ? ആണ്ട് പിന്നെയും ഗ്ലൗസ് ഊരിയോ? ആ ഇനിയും ഗ്ലൗസ് മണ്ണ് മാന്തി, മണ്ണല്ലല്ലോ, സ്നോ മാന്തിയുള്ള കളിയൊന്നും വേണ്ട കേട്ടോ. ഓക്കെ, ഗെറ്റ് ഡൗൺ. ഓക്കെ, കം ഓവർ ദേർ, ഐ വിൽ ഫിക്സ് ഇറ്റ് ഫോർ യു. ഗോtta be careful, careful. Okay, no running here, okay? റൺ ചെയ്ത് കഴിഞ്ഞാൽ തെന്നി വീഴും. It's me. That's you? Yeah. Okay. ഒരു ലെയർ ഓൾറെഡി ഉണ്ട്. ഞാൻ പിന്നെ വേറൊരു ലെയറും കൂടി ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ It's cold outside. It's cold outside? Yeah. See, കണ്ടല്ലോ, ഒരു ഗ്ലൗസ് ഇട്ട് കൊടുക്കാൻ തന്നെ ഒരു 5 മിനിറ്റ് ഇല്ല, അത് എക്സാജറേറ്റ് ചെയ്യാണ്. അറ്റ്ലീസ്റ്റ് ഒരു 2 മിനിറ്റ്സ് എങ്കിലും എടുത്ത് കാണും. എൻ്റെ കൈ കണ്ട, ഗ്ലൗസ് ഇട്ടില്ലെങ്കിൽ എൻ്റെ കൈ കുറച്ച് നേരം കഴിയുമ്പോൾ ഫ്രോസ്റ്റ് ബൈറ്റ് ആയിട്ട് ഫുള്ള് റെഡ് ആകും. Let's go see the other side of this house. ജോസിന്റെ വണ്ടി കിടക്കണ കിടപ്പ് കണ്ട. So let's see the thickness, okay? Let's see the thickness. See? ഇത്രയുണ്ട്. ഇതിങ്ങനെ കുറേ ഒരു കമ്പ് പോലത്തെ സാധനം വെച്ചിരിക്കുന്ന കണ്ടോ, അത് ഞങ്ങളുടെ ഡ്രൈവേ മാർക്ക് ചെയ്യാനാ. അല്ലെങ്കിൽ ഇതുപോലെ സ്നോ പെയ്ത് കഴിഞ്ഞാൽ ഏതാണ് പുല്ല്, ഏതാണ് ലോണ്, ഏതാണ് ടാറിട്ട റോഡ് എന്നൊന്നും മനസ്സിലാവത്തില്ലല്ലോ. സോ അതിനു വേണ്ടി ഇവിടെ എല്ലാവരും ചെയ്യുന്ന ഒരു പരിപാടിയാണ്, ഇങ്ങനെ കമ്പിങ്ങനെ വെക്കും. അതാകുമ്പോൾ അറിയാമല്ലോ എവിടെയാണ് ഇനിയും സ്നോ ക്ലീൻ ചെയ്യേണ്ടതെന്ന്. പ്രിറ്റി കൂൾ. ഓ, അപ്പുറത്തെ വീട്ടുകാർ സ്നോ ക്ലീൻ ചെയ്ത് തുടങ്ങി. എന്നെ കണ്ടപ്പോഴേ അങ്ങനെ അകത്തോട്ട് കയറിപ്പോയി. ചമ്മൽസായി കാണും. എനിവേ, let's go see what the kids are doing on the other side. Oh my god. ആരുടെ ഗ്ലൗസാ ഊരി വന്നത്? പാപ്പൂസ് ഗ്ലൗസ്. നീ എന്താ എപ്പോഴും ഊരുന്നത് പാപ്പു? ഈയടാ ചിരി കണ്ടില്ല അവന്റെ. കൈക്ക് ഫ്രോസ്റ്റ് ബൈറ്റ് വരും കേട്ടോ. ഓക്കെ, ഓൾറൈറ്റ്, ലെറ്റ്സ് ഗോ ഇൻസൈഡ്. അമ്മ ഇട്ട് തരാം. കം. ഓക്കെ, അകത്ത് കൊണ്ടുപോയി ഇടാം, എന്നാലേ ഒരു സൗകര്യമുള്ളൂ. ഞാൻ ഒട്ടും വിചാരിച്ചില്ല വിന്ററിൽ ഈ സാധനത്തിന് പ്രയോജനം കാണുമെന്ന്. പിള്ളേർ രണ്ട് ബാക്ക് യാർഡിൽ വന്ന് ഇതിൽ കളി തുടങ്ങി. ഓ മൈ ഗാഡ്. ഇതെന്താ ഇങ്ങനെ? ചെറുക്കൻ്റെ മുഖമൊക്കെ ചുമന്നട്ടെ. ഓ മൈ ഗാഡ്. നേരെ ഇറങ്ങി വരാൻ അറിയത്തില്ലടാ. ഇങ്ങനെയാണോ വരുന്നേ? You gonna hurt yourself, okay? നിക്ക്. നിന്റെ കണ്ണ് കാണാൻ പറ്റണില്ല. പാപ്പു ഇങ്ങ് വന്നേ. Let me fix that for you. Oh my god. What happened?
സോ ഇറ്റ്സ് സോ ബ്യൂട്ടിഫുൾ വെൻ ഇറ്റ്സ് സ്നോയിങ് ഗൈസ്. ഈ സ്നോ എല്ലാം പോയി കഴിഞ്ഞിട്ട്, ഐ മീൻ സ്നോ പെയ്യുന്നത് നിന്ന് കഴിയുമ്പം പിന്നെ ഒരു രസമില്ല കേട്ടോ കാണുന്നത്. ഈ സ്നോ പെയ്തുകൊണ്ടിരിക്കുമ്പം ഈ ചെടിയിലൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ സ്നോ കിടക്കുന്ന കാണാൻ ഭയങ്കര രസമാണ്. ഇതിപ്പോൾ രാത്രിയിലാണ് പെയ്യുന്നെങ്കിലും ഇതേപോലെ വെളുത്തിങ്ങനെ കിടക്കും. അപ്പം നല്ല പ്രകാശമൊക്കെ ആയിരിക്കും. ആണ്ടേ വാട്ട് ഹാപ്പൻ? ഇവൻ്റെ ഈ ഗ്ലൗസ് ഇന്ന് എത്രാമത്തെ വട്ടമാണ് ഊരുന്നതെന്ന് എനിക്ക് തന്നെ ഒരു പിടിയില്ല. ഗ്ലൗസ് അങ്ങ് കുഴിച്ചു മൂടുവാണോ? യു ഡോണ്ട് വാണ്ട് ദ ഗ്ലൗസ് എനിമോർ? എടാ എന്നാ പരിപാടിയാ ചെയ്യുന്നത്? അതിന് ഇടണ്ടേ നിനക്ക്? കൊള്ളാം, അടിപൊളി. കം ഓൺ ലെറ്റ്സ് ഗോ ഇൻസൈഡ്. എന്നാ ഇന്നത്തെ പരിപാടിക്ക് എന്നാ പറയുന്നത്, ഫുൾ സ്റ്റോപ്പ് ഇടേണ്ട സമയമായി. ക്യാൻ വി ഗോ ഇൻസൈഡ് ഇനിയും? ടേക്ക് ദ ഗ്ലൗസ്. ഒത്തിരി നേരമായി, കാലൊക്കെ ഒന്നും ഫീൽ ആവുന്നില്ല ഇപ്പം. ആൻഡ് കൈ ഓൾസോ, ഞാൻ കുറേ നേരമായില്ലേ ഫോണൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നു. കൈയൊക്കെ ഫ്രോസ്റ്റ് ബൈറ്റ് വന്നോ എന്നൊരു സംശയമുണ്ട്. എനിവേ ഞങ്ങളൊരു അരമണിക്കൂറായി വെളിയിൽ നിന്ന് കളിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ വേണ്ടി ഒരു റീൽ എടുത്തിട്ടുണ്ട്. അത് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ആ റീൽ കാണണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ അക്കൗണ്ടിൽ പോയി നോക്കിയാൽ മതി, അത് കാണും. ആൻഡ് വാട്ട് എൽസ് ഗൈസ്, ഇനിയും അടുത്ത ഒരു വ്ളോഗുമായിട്ട് ഞാൻ നെക്സ്റ്റ് വീക്ക്, അതിന് മുന്നേ അറിയത്തില്ല എപ്പോഴായിരിക്കുമെന്ന്, മിക്കവാറും നെക്സ്റ്റ് വീക്ക് ആയിരിക്കും. ഐ വിൽ ബി ബാക്ക്. Alright, I hope you guys enjoyed this video. Well, I did. For the most part. ഈ വീഡിയോ എടുക്കുന്ന പാർട്ട് മാത്രം അത്ര രസം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇറ്റ്സ് ബ്യൂട്ടിഫുൾ ഗൈസ്. സ്നോ പെയ്യുന്ന ദിവസം ഇറ്റ്സ് റിയലി ബ്യൂട്ടിഫുൾ. ഇതും കൂടെ കാണിച്ചു തരാം. അതേണ്ട പ്ലോട്ടറൊക്കെ വരുന്നുണ്ട്. ഏതായാലും ഇത്രയായ സ്ഥിതിക്ക് പ്ലോട്ടറൊക്കെ വരുന്നതും കൂടെ കാണിച്ചു തന്നിട്ട് we'll go inside. എവിടെ? ഞാൻ കണ്ടാണല്ലോ വരുന്നത്. ഇതൊരു കുട്ടി ട്രക്കാണ് കേട്ടോ. യൂഷ്വലി വലിയ ട്രക്സാണ് വരുന്നത്. Alright, here you go. ഇങ്ങനെ ഒരു 2 മണിക്കൂർ കൂടുമ്പോഴൊക്കെ ഇതുപോലെ കുറച്ച് ട്രക്കുകൾ വന്ന് ഇങ്ങനെ റോഡ് ഇങ്ങനെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കും. ഇല്ലെങ്കിൽ വണ്ടിക്ക് പോകാൻ പറ്റില്ലല്ലോ. ഞങ്ങളുടെ ഈ ഡ്രൈവേ കണ്ടോ, ഇവിടെ നിന്ന് ഇപ്പം വണ്ടി അങ്ങോട്ടും മേളോട്ടും പോകത്തില്ല, താഴോട്ടും ഇപ്പോൾ ഒന്നും ഇറങ്ങാൻ പറ്റത്തില്ല. ഇനിയും ജോസ് വന്നിട്ട് വണ്ടി അവിടെ താഴെ ഇട്ടിട്ട് he has to come inside, get the snow blower, എന്നിട്ട് ഇത് ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് വേണം വണ്ടി ഇനി മേലെ കയറ്റിക്കൊണ്ട് വരാൻ. പിള്ളേർ ഓൾറെഡി അകത്ത് കയറി ഗൈസ്. എന്നാൽ പിന്നെ ഞാനും അകത്ത് പോവാണ്. സോ താങ്ക്സ് സോ മച്ച് ഫോർ വാച്ചിങ്. Do you want to say bye? Bye. Say bye, Papu. Bye. All right. Bye, guys.